നമസ്കാരം, ഇത് ഭാരത് ലൈവ്. മാധ്യമപ്രവർത്തകന്റെ മറവിൽ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകൻ എന്ന കുട പിടിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത സിദ്ദിഖ് കാപ്പൻ എന്ന ഭീകരനെ നമ്മൾ മറന്നിട്ടില്ല. ഉത്തർപ്രദേശ് പോലീസല്ല, കേരള പോലീസാണ് ഇപ്പോൾ ഇയാളെ, സിദ്ദിഖ് കാപ്പനെ പിടിച്ചിരുന്നത്. എങ്കിൽ ഇപ്പോൾ പട്ടം വളയും നൽകി അദ്ദേഹത്തിന് ഒരു പുരസ്കാരവും കൊടുത്ത് മികച്ച ധീരനായ മാധ്യമപ്രവർത്തകനുള്ള സർക്കാരിൻ്റെ പ്രത്യേക പുരസ്കാരവും നൽകി ആദരിച്ചേനെ. ഉത്തർപ്രദേശ് പോലീസ് ആയതുകൊണ്ട് ഇയാളുടെ യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിന് മനസ്സിലായി. എന്നിട്ടും പറയുന്നു ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ തന്നെ ഈ KUWJ പോലുള്ള സംഘടനകളൊക്കെ ആദ്യം വലിയ പിന്തുണയാണ് കൊടുത്തത്, ഇപ്പോൾ പുറകിൽ കൂടിയാണ് പിന്തുണ കൊടുക്കുന്നത്. നേരിട്ട് പിന്തുണ കൊടുത്താൽ പണിയാകും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. കാരണം ഇത് രാജ്യദ്രോഹ, രാജ്യവിരുദ്ധ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സിദ്ദിഖ് കാപ്പൻ കോടതിയിൽ പറയുന്നത്, ഞാൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആരുമല്ല. പോപ്പുലർ ഫ്രണ്ട് എന്താണ് എനിക്കറിയില്ല. ഈ പോപ്പുലർ ഫ്രണ്ട് SDPI എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് എന്നൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുമായി എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ രേഖകൾ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ച് കാണുമായിരിക്കും, നമുക്കറിയില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഡൽഹി ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിച്ച് ഈ CAA NRC വിരുദ്ധ കലാപത്തിൽ ഏതാണ്ട് 20 കോടിയിലധികം രൂപ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഡൽഹി ഓഫീസുമായി കേന്ദ്രീകരിച്ച് ക്രയവിക്രയം നടത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന ഈ പത്രപ്രവർത്തകൻ, അല്ലെങ്കിൽ പത്രപ്രവർത്തകനായ രാജ്യദ്രോഹി എന്നുള്ള കാര്യം ഉത്തർപ്രദേശ് പോലീസിന് വ്യക്തമായി മനസ്സിലായി. അവർ അത് കോടതിയിൽ നൽകുകയും ചെയ്തു. എന്തായാലും ഇനി കളികളൊന്നും നടക്കില്ല. ഇത് കളി വേറെയാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് സിദ്ദിഖ് കാപ്പൻ, ഇത് സംഭവം വേറെയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പിണറായിയുടെ പോലീസ് അല്ല ഇത്, ഇത് ഉത്തർപ്രദേശ് പോലീസാണ്, യോഗി ആദിത്യനാഥിൻ്റെ പോലീസാണ്. അവരെയൊന്നും വെറുതെ ഊളിയാക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അറിയില്ലേ. വെറുതെ കിടന്ന് ബഹളം കൂട്ടിയിട്ട് കാര്യമില്ല. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് ചെയ്തത്, എന്താണ് ചെയ്യാൻ പോയത്, അതൊക്കെ മനസ്സിലായി കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ടുമായി ഒരു ബന്ധവുമില്ലെന്ന സിദ്ദിഖ് കാപ്പൻ്റെ ജാമ്യാപേക്ഷയിലെ വാദം ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ തെളിവ് സഹിതം പൊളിച്ചിരിക്കുകയാണ്. 2015 മുൻപ് തന്നെ സിദ്ദിഖ് കാപ്പൻ ഡൽഹി കേന്ദ്രീകരിച്ച് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദേശീയ തല പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു എന്നതിന് തെളിവായി 2015 February 14-15 ചെന്നൈയിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് ദേശീയ നിർവാഹക സമിതി യോഗത്തിൻ്റെ മിനിറ്റ്സ് ഉത്തർപ്രദേശ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. മിനിറ്റ്സ് ഇനിയിപ്പോൾ ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. സിദ്ദിഖ് കാപ്പന് ജാമ്യം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് ലഖ്നൌ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് പോപ്പുലർ ഫ്രണ്ട് ദേശീയ നിർവാഹക സമിതിയുടെ മിനിറ്റ്സിൻ്റെ യഥാർത്ഥ കോപ്പി ഹാജരാക്കിയത്. ഡൽഹിയിൽ ന്യൂനപക്ഷ അവകാശം എന്ന വിഷയത്തിൽ മറ്റ് സംഘടനകളുമായി സഹകരിച്ച് സെമിനാർ സംഘടിപ്പിക്കാൻ ദേശീയ നിർവാഹക സമിതി സിദ്ദിഖ് കാപ്പനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മിനിറ്റ്സിൽ വ്യക്തമായിട്ടുണ്ട്. മിനിറ്റ്സിൻ്റെ കോപ്പി പ്രേക്ഷകർക്ക് കാണാം. സെമിനാറിൽ പങ്കെടുക്കുന്നവരെ ഉൾപ്പെടുത്തി ഡൽഹിയിൽ മൈനോറിറ്റി ഫോറം രൂപീകരിക്കാനും നിർദ്ദേശിച്ചു. സിദ്ദിഖ് കാപ്പനൊപ്പം EM അബ്ദുറഹ്മാൻ, ആരിഫ് അഹമ്മദ്, പർവേസ് അഹമ്മദ്, മുഹമ്മദ് ഷാഫി എന്നീ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെയാണ് ഡൽഹിയിൽ പ്രവർത്തിക്കാനായി, കൂടുതൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി പോപ്പുലർ ഫ്രണ്ട് ഭാരവാഹികൾ ചുമതലപ്പെടുത്തിയത്. പോപ്പുലർ ഫ്രണ്ടുമായി തനിക്കൊരു ബന്ധവുമില്ലെന്നും താൻ മാധ്യമപ്രവർത്തകനാണ്, വെറും മാധ്യമപ്രവർത്തകൻ മാത്രമാണ് എന്നൊക്കെ വാദിച്ചുകൊണ്ട് ജാമ്യം നേടാനായിരുന്നു സിദ്ദിഖ് കാപ്പൻ ശ്രമിച്ചത്. അതൊക്കെ ഇപ്പോൾ തകർന്നു വീണിരിക്കുകയാണ്. ചീട്ടുകൊട്ടാരം തകർന്നു വീഴുന്നത് പോലെ തകർന്നു വീണിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകനായാലും വേറെന്ത് ജോലി ചെയ്യുന്നവനായാലും ആ ജോലി ചെയ്യണം. അതിന് മറവിൽ മതതീവ്രവാദം വളർത്താനും രാജ്യത്തെ തകർക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് മുതലക്കണ്ണീരൊഴുക്കുന്നവരോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. ഈ കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ളവർ, ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ സിദ്ദിഖ് കാപ്പന് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്നത് പലവട്ടം കണ്ടു. മുതലക്കണ്ണീരൊഴുക്കുന്നവരോട് കൂടി പറയുകയാണ്, ഇത് ഭാരതമാണ്. ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചാൽ, ഈ രാജ്യത്തെ മതതീവ്രവാദം വളർത്തി ഇവിടുത്തെ മതേതരത്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അവരെയൊന്നും വെറുതെ വിടാൻ ഈ രാജ്യത്തെ ഭരണകൂടം ഉദ്ദേശിച്ചിട്ടില്ല, നടക്കുകയുമില്ല.